നാടാകെ ഉത്സവങ്ങളുടെ തിരക്കാണ്. ഉത്സവങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭംഗി നൽകുന്നത് ആനകളാണ്. എറണാകുളം ശിവക്ഷേത്രത്തിൽ നിന്ന് സഹിൻ ആന്റണി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് എറണാകുളം ശിവക്ഷേത്രത്തിലാണ്. ഇവിടെ ഉത്സവം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 30-ആം തീയതിയാണ് ഉത്സവം ആരംഭിച്ചത്. നാളെ 6-ആം തീയതിയോടുകൂടി ഉത്സവം അവസാനിക്കും. ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പകൽപ്പൂരമാണ്. വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ പകൽപ്പൂരം ആരംഭിക്കും. 16 ആനകൾ കാണുന്നത് പോലെ തന്നെ കേരളത്തിലെ തലയെടുപ്പുള്ള മുഴുവൻ ആനകളും ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. 16 ആനകളാണ് ഇന്നത്തെ പകൽപ്പൂരത്തിന് ഇവിടെയുള്ളത്. വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെയായിരിക്കും പകൽപ്പൂരം നടക്കുക. എന്തായാലും ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ചട്ടങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ ചട്ടങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ആന എഴുന്നള്ളിപ്പ് പാടില്ല എന്നുള്ള ഒരു ചട്ടമുണ്ട്, വനംവകുപ്പിൻ്റെയാണ്. ആ ചട്ടമെല്ലാം ഇവിടെ പാലിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ആനകളെ കാണാനായി നിരവധി ആനപ്രേമികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അതായി കാണുന്ന പോലെ ഈ ചേട്ടനെല്ലാം കുറേ നേരമായി ഇത് വന്ന് കാണുന്നത് എങ്ങനെയാണ്? എത്ര ആനകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇവിടെ 16 ആനയുണ്ട്. 16 ആന. ഏത് ആനയാണ് ഇത്തവണ തിടം പറ്റുന്നത്? പുതുപ്പള്ളി കേശവൻ. പുതുപ്പള്ളി കേശവൻ എങ്ങനെയാണ്? നാളുകളായി പുതുപ്പള്ളി കേശവൻ തന്നെയാണോ? പുതുപ്പള്ളി കേശവൻ ഇപ്പോൾ ഒട്ടുമിക്കുണ്ടാവാറുണ്ടോ? എല്ലാ വർഷവും വരാറുണ്ടോ ഇങ്ങനെ? ആ, ഞാൻ എല്ലാ വർഷവും വരാറുണ്ട്. എല്ലാ വർഷവും വരാറുണ്ട്. ഈ പകൽപ്പൂരം അവസാനിക്കുന്നതുവരെ ഉണ്ടാവും. 13 ആന എഴുന്നള്ളിക്കുള്ളു. 16 ആന വന്നിട്ടുണ്ട്. 13 ആന അവിടെ എഴുന്നള്ളിച്ച് ഈ കുട്ടികളായിട്ടെല്ലാം വന്ന് ആനയെ കാണാൻ വേണ്ടി വന്നാണോ? ആനയെ കാണാൻ വന്നാണോ? ആളൊന്നും മിണ്ടുന്നൊന്നുമില്ല, വലിയ പരിഭവമാണ്. എന്തായാലും ആനയെ കണ്ടതിൻ്റെ ഒരു സന്തോഷമെല്ലാം കുട്ടിയുടെ മുഖത്തുണ്ട്. അത് തന്നെയാണ് അതാ ചേട്ടൻ്റെ എല്ലാം കുട്ടിയായിട്ടാണ്. ആനയെ കാണാൻ വേണ്ടി വന്നതാണ്. അതെ, കുട്ടിയെ കാണിച്ചു കൊടുത്തു. വലിയ സന്തോഷമായി. സന്തോഷമായി. വലിയ സന്തോഷമായി. ഇന്ന് പകൽപ്പൂരം എല്ലാം കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അങ്ങനെ തന്നെയാണ്. കുടുംബസമേതമാണ് ഒട്ടുമിക്ക ആളുകളും ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. 16 ആനകളാണ് ഇന്ന് എഴുന്നള്ളിപ്പിന് അല്ലെങ്കിൽ പകൽപ്പൂരത്തിന് എഴുന്നള്ളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ തന്നെ പുതുപ്പള്ളി കേശവനാണ് ഇത്തവണ തിടം പേറ്റുക. എന്തായാലും എറണാകുളം ശിവക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്സവമാണ്. ഒട്ടുമിക്ക ആളുകളും, എറണാകുളത്തെ ഒട്ടുമിക്ക ആളുകളും ഈ ഉത്സവത്തിനെത്തും എന്നുള്ളത് തന്നെ. ഒരുപക്ഷെ ജാതിയും മതവും എല്ലാം അതിൻ്റെ ഒന്നും വകഭേദങ്ങളില്ലാതെ അതെല്ലാത്തിൻ്റെയും അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ആളുകളെല്ലാം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും. നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആഘോഷത്തിൻ്റെ, കേരള തനിമ എല്ലാം വിളിച്ചോതുന്ന ഒരു ഉത്സവം, ആ ഉത്സവത്തിൻ്റെ അത് അതിൻ്റെ ഒരു പാരമ്യത്തിലേക്ക് എത്തുന്ന ഒരു ദിവസം തന്നെയാണ് ഈ പകൽപ്പൂരം എന്ന് പറയുന്നത്. ഈ പകൽപ്പൂരം ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ ആരംഭിക്കും. അത് വൈകുന്നേരം 10 രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്തായാലും ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക തലയെടുപ്പുള്ള ആനകളും ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. 16 ആനകൾ ഇവിടെയുണ്ട്. ആ 16 ആനകളും ഇന്ന് ഇവിടെ അണിനിരക്കും എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ഉത്സവം നാളെ വൈകുന്നേരത്തോടുകൂടി അവസാനിക്കും. നാളെ വൈകുന്നേരത്തോടെ, നാളെയാണ് അവസാന ദിവസം. 30-ആം തീയതി ആരംഭിച്ച ഒരു ഉത്സവമാണ്.